ഹായ് ഫ്രണ്ട്സ്, t4uയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കാന്തൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്കാണ്. ഞാൻ നിങ്ങളെ ഇന്ന് കാന്തൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത്. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം, ഞങ്ങളെ വിജയിപ്പിക്കുക. അപ്പോൾ വരും, നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ കാന്തൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻട്രൻസിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതിൻ്റെ മുമ്പിലായിട്ട് വയനാട് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് സ്ഥാപിച്ചിരിക്കുന്ന വെൽക്കം ബോർഡും നമുക്ക് കാണാവുന്നതാണ്. സഞ്ചാരികൾ ഏറെ എത്താറുള്ള ഒരു ചെറിയ ടൂറിസം സ്ഥലം കൂടിയാണ് കാന്തൻപാറ വാട്ടർഫാൾസ്. ഈ ടൂറിസത്തോടനുബന്ധിച്ച് ഇവിടെ ചെറിയ 1-2 കടകളും നമ്മൾക്ക് കാണാവുന്നതാണ്. ഇവിടുത്തെ എൻട്രി ടൈം രാവിലെ 9 തൊട്ട് വൈകുന്നേരം 4:30 വരെയാണ്. 5 മണി വരെ ഇതിൻ്റെ പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്. ടിക്കറ്റ് എടുത്ത് അകത്ത് പ്രവേശിക്കുകയാണ്. ക്യാമറയ്ക്ക് 100 രൂപയും അതേപോലെ അഡൽസിന് 40 രൂപയുമാണ് ഇവിടെ ടിക്കറ്റ്, എൻട്രി ടിക്കറ്റായിട്ട് നമ്മൾ നൽകേണ്ടത്. നമ്മുടെ കൂടെ ക്യാമറ കൈകാര്യം ചെയ്യാനും അതേപോലെ നമ്മൾക്ക് ഗൈഡൻസിനുമായിട്ട് നമ്മുടെ കൂടെയുള്ള ആളാണ് വിജിത്ത്. ഇപ്പോൾ നമുക്കിതിൻ്റെ താഴോട്ടൊന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. നല്ല നിഴലുള്ളതുകൊണ്ട് ആൾക്കാർ വിശ്രമിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കാറുണ്ട്. നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം അതിൻ്റെ കാഴ്ചകളിലേക്ക്. നല്ല നീല നിറത്തിൽ വെള്ളം കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. ഇവിടെ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സഞ്ചാരികൾക്കൊപ്പം ഞങ്ങളും കുറച്ചു നേരം ഇവിടെ വിശ്രമിച്ചതിന് ശേഷം ആണ് അടുത്ത കാഴ്ചകളിലേക്ക് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നമ്മൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. സഞ്ചാരികൾക്ക് വിശ്രമിക്കാനായി ഈ ഓട ഇവർ വെട്ടി നല്ല ഒരു വിശ്രമ കേന്ദ്രം പോലെ ഒരുക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിൽ നല്ല കുളിർമയേകിയ ഒരു കാലാവസ്ഥയാണ് നമുക്ക് കിട്ടുന്നത്. പുറത്തെ വെയിലിന് ശേഷം നമ്മൾ ഇവിടെ വന്ന് വിശ്രമിക്കുകയാണെങ്കിൽ നല്ല ഒരു തണുപ്പ് നമുക്ക് അനുഭവിക്കാൻ പറ്റും. കുറച്ച് നേരത്തെ വിശ്രമത്തിനും കാഴ്ചകൾക്കും ശേഷം നമ്മൾ ടിക്കറ്റ് ചെക്കിങ് ചെയ്ത് അകത്തേക്ക് പ്രവേശിക്കുകയാണിപ്പോൾ. വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗത്തൂടെ സഞ്ചാരികൾക്ക് വാക്കിംഗ് ചെയ്യുവാനായിട്ട് ഒരു വാക്ക് വേയും ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ നമ്മളൊന്ന് വാക്ക് ചെയ്ത് അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ ക്യാമറയിൽ ഒപ്പിയെടുക്കുകയാണ്. കേരളത്തിലെ വയനാട് ജില്ലയിലെ മേപ്പാടിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് കാന്തൻപാറ വെള്ളച്ചാട്ടം. വടുവംചാല് റോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഇത് കേരളത്തിലെ പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ്. വയനാട്ടിലെ കാഴ്ച പാക്കേജുകൾ എടുക്കുന്നവർ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട സ്ഥലം കൂടിയാണ് ഈ കാന്തൻപാറ വെള്ളച്ചാട്ടം. അതിമനോഹരമായ വനങ്ങൾക്ക് നടുവിലൂടെ ഒഴുകുന്ന ഈ പുഴയിലെ ദൃശ്യഭംഗി നമ്മൾക്ക് ആസ്വദിക്കാം. സഞ്ചാരികൾക്ക് ഏറെ ആസ്വാദനം നൽകുന്നത് ഈ ഫോറസ്റ്റും അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ വെള്ളച്ചാട്ടവും തന്നെയാണ്. സാഹസികത ഇഷ്ടപ്പെടുന്ന വിനോദസഞ്ചാരികൾക്കായി കാന്തൻപാറ നദിയുടെ തീരത്തൂടി 2 മണിക്കൂറോളം നീളം വരുന്ന നദീതീര ട്രക്കിങ്ങും വനം വകുപ്പിൻ്റെ വകയായിട്ട് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാഹസികതയും വിനോദസഞ്ചാരവും ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് ഇത് മതിവരാത്ത അനുഭൂതി നൽകുന്ന ഒരു സ്ഥലവും കൂടിയാണ് കാന്തൻപാറ. വനം ആസ്വദിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ 2 വശങ്ങളിലുമുള്ള തേയിലത്തോട്ടങ്ങളുടെ ദൃശ്യഭംഗിയും നമ്മൾക്ക് ആസ്വദിക്കാവുന്നതാണ്. കിഴക്കൻ വയനാടിൻ്റെ ദൃശ്യഭംഗി എന്ന് പറഞ്ഞാൽ ചായച്ചെടികളും മലഞ്ചെരിവുകളും ഏറെ കാണപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ഇറങ്ങിയിട്ട് പോവാം. കുറേ പാറയുടെ മണ്ടയിൽ വെയിൽ കഴിഞ്ഞിരിക്കുന്ന കുറേ പേരെ കാണിച്ചു തരാം. എനിക്ക്
ഇതിലെ നടക്കുമ്പോൾ കല്ലുകൾ തട്ടി വീഴാതെ സൂക്ഷിച്ച് നടക്കുക എന്നുള്ളത് അവരുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. നല്ല ദൃശ്യഭംഗിയുള്ള സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾക്ക് കാണാൻ കഴിയുന്നത് വനത്തിൻ്റെ അതിമനോഹരമായ ഒരു ദൃശ്യവും അതിൻ്റെ ഇടയിലൂടെ ആ സൂര്യ അസ്തമിക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു കാഴ്ചയും കൂടിയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ആ സൂര്യൻ്റെ കിരണങ്ങൾ ഈ വനത്തിൻ്റെ ഇടയിലൂടെ ഈ വെള്ളത്തിലേക്ക് പതിക്കുന്നതിൻ്റെ ആ ദൃശ്യ മനോഹാരിത നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തൊരു ഭംഗിയാണ് ആ കാഴ്ചകൾക്ക് നോക്കുക. അത് ആസ്വദിക്കാൻ തന്നെ ഇവിടെ എത്രയോ സഞ്ചാരികൾ എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സൂര്യൻ വെള്ളത്തിൽ പതിക്കുന്നതിൻ്റെ മനോഹാരിത ലൈറ്റിംഗ് നമ്മൾക്ക് കാണാൻ കഴിയുന്നു. എന്തായിട്ടാണ് നോക്കിക്കണേ ഇപ്പം മഴക്കാലത്ത് ഇവിടെയൊക്കെ വെള്ളം കയറും തോന്നുന്നു. അതൊക്കെ വെള്ളം വെള്ളം കയറിയ പാട് കാണുന്നു. വെള്ളം ഇറങ്ങിപ്പോകും. വെള്ളം ഏതാണ്ട് വെള്ളം കുറവാണ്. കുറച്ചേറെ ദൂരം നടക്കാനുള്ളതിനാൽ തന്നെ പാതയുടെ പല ഭാഗങ്ങളിലും നമ്മൾക്ക് ഇതുപോലെയുള്ള വിശ്രമ കേന്ദ്രങ്ങൾ കാണാൻ കഴിയുന്നു. ഇരുന്നു കൊണ്ട് വിശ്രമത്തോടൊപ്പം നമ്മൾക്കിതിൻ്റെ കാഴ്ചകളും കാണാൻ കഴിയുന്നുണ്ട്. ചെറുപ്പക്കാർക്ക് പുറമെ പ്രായമായവർ വരെ ഈ കാഴ്ചകൾ കാണാൻ ഇവിടെ എത്തുന്നുണ്ട്. പാതയുടെ കാഠിന്യം കുറയ്ക്കാനായിട്ട് ഇവിടെ ഒരു ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾക്ക് കാണാൻ കഴിയുന്നു. ഈ ബ്രിഡ്ജിൽ നിന്നുകൊണ്ട് വ്യൂ ആസ്വദിക്കാൻ വേണ്ടി ഒരു ചെറിയ വ്യൂ പോയിന്റും അവരിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നും കാണാൻ കഴിയുന്ന വിഷ്വൽ ബ്യൂട്ടി നമുക്കൊന്നും ക്ലിയർ ആവുന്നില്ല. എന്നാലും വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് കാണാം. കാലവർഷങ്ങളിൽ ഈ പാറകൾക്ക് മേളിലൂടെ വെള്ളം കവിഞ്ഞൊഴുകുകയും അതോടനുബന്ധിച്ച് തന്നെ ഇവിടുത്തെ ടൂറിസം നിർത്തിവെക്കുകയും ചെയ്യുന്ന സ്ഥിതി വരെ ഇവിടെ ഉണ്ടാകാറുണ്ട്. താഴേക്ക് നോക്കുമ്പോൾ ആ വനത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. ഞാൻ കാണിച്ചു തരാം. നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. ആ കാണുന്ന വെള്ളച്ചാട്ടം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുഴുവൻ ദൃശ്യങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ചെറിയതും അതിമനോഹരവുമായി ശാന്തമായി ഒഴുകിയെത്തുന്ന കാന്തൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നതാണ് നമ്മളുടെ ലക്ഷ്യം. അതിനായിട്ട് ഇപ്പോൾ നമ്മൾ ആ അരുവിയുടെ ഏറ്റവും അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ ഇറങ്ങി അതിൻ്റെ ഭംഗി നമ്മൾക്ക് ആസ്വദിക്കാം. എന്തായാലും ഇന്ന് ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ മാറ്റു വസ്ത്രങ്ങളൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് അരുവിയിലിറങ്ങി കുളിക്കുന്നില്ല. അതിന് മറ്റൊരു ദിവസം നമ്മൾ വരുന്നുണ്ട്. അന്ന് നമുക്ക് ഫുൾ എൻജോയ്മെൻറ്റ് ചെയ്യാം. ഇന്നത്തെ ഉദ്ദേശം നമുക്ക് ഈ അരുവി ഒന്ന് കണ്ട് മടങ്ങുക എന്നതാണ്. ശരി, വരൂ നമുക്കതിൻ്റെ ദൃശ്യങ്ങളൊന്ന് കാണാം. ആ അരുവി വെള്ളം ഇങ്ങനെ 3-4 സ്റ്റെപ്പുകളായിട്ട് ഇങ്ങനെ ചാടി ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. 10 മീറ്റർ ആഴം ഉണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ അത്രയും ഹൈറ്റിൽ നിന്നാണ് ആ വെള്ളം വീഴുന്നതെന്നാണ് അവിടെ നമ്മൾക്ക് ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ നല്ല വേനൽക്കാലമായതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടം കുറച്ച് അളവിലേ ഉള്ളൂ. എങ്കിലും അതിൻ്റെ ആ മനോഹാരിത നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ല ബ്യൂട്ടിയാണ് ഇത് നമ്മൾക്ക് നൽകുന്നത്. ശാന്തമായി ഒഴുകുന്നത് കൊണ്ട് നമ്മൾക്കിത് നല്ല ഒരു എൻ്റർടൈൻമെൻറ്റ് കൂടിയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് ചെറിയ പിള്ളേർ തൊട്ട് 1-2 വയസ്സുള്ള പിള്ളേർ തൊട്ട് 10-60 വയസ്സുള്ള ആൾക്കാർ വരെ പ്രായ വ്യത്യാസമില്ലാതെ തന്നെ അവരിതിൽ ഇറങ്ങി എൻജോയ്മെൻറ്റ് ചെയ്യുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയ്ക്കും ശാന്തതയായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഒഴുകിയെത്തുന്നത്. വയനാട്ടിലെ പ്രശസ്തമായ കൊടുമുടികളിലൊന്നായ ചെമ്പ്ര കൊടുമുടിയുടെ അടിവാരത്തുള്ള എലുമ്പിലേറി എസ്റ്റേറ്റിൽ നിന്നും ഉത്ഭവിക്കുന്ന ചുള്ളിക പുഴയുടെ 4ാമത്തെ വെള്ളച്ചാട്ടമാണ് കാന്തൻപാറ വെള്ളച്ചാട്ടം. ചൂളിക ആറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലുള്ള പല വെള്ളച്ചാട്ടങ്ങളും കടന്ന് ഇരവഴിഞ്ഞി പുഴേനെയും കൂട്ടുപിടിച്ച് ചാളിയാർ വഴി അതിൻ്റെ ലക്ഷ്യസ്ഥാനമായ അറബിക്കടലിലേക്ക് ചെന്ന് ചേരുക എന്നതാണ്. ശാന്തമായി ഒഴുകിയെത്തുന്ന ചൂളിക ആറിൻ്റെയും കാന്തൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെയും ഭംഗിയെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. നിങ്ങൾക്കും ഈ യാത്രയിലെ ദൃശ്യങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആസ്വദിക്കാൻ കഴിയുന്നതായ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. എല്ലാവർക്കും അത് ആസ്വദിക്കാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം. ഞങ്ങളെ വിജയിപ്പിക്കുക. ഇപ്പോൾ നമ്മൾ കാന്തൻപാറയുടെ ദൃശ്യങ്ങളെല്ലാം കണ്ടതിനു ശേഷം പാർക്കിംഗ് സ്പേസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ യാത്ര തിരിക്കുകയാണ്. മടക്കയാത്രയിൽ അതിഭയങ്കരമായ ഒരു മേടുകളൊക്കെ കയറി വേണം നമ്മൾ മെയിൻ റോഡിലോട്ട് എത്താൻ, മേപ്പാടി റോഡിലേക്ക് എത്താൻ. അതിൻ്റെ ദൃശ്യങ്ങളും ഒന്ന് കണ്ട് ഇവിടെ നിന്ന് എടുത്ത 1-2 ഫോട്ടോസും കണ്ടതിന് ശേഷം നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. താങ്ക് യു ഫ്രണ്ട്സ്. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് സപ്പോർട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറാമാൻ ബിജിത്തിനൊപ്പം മൈസെൽഫ് സിറിൽ.